ഇരുമ്പ് പാലത്തിന്റെ പുതിയ പാലത്തിന് താഴെ സാമൂഹ്യ വിരുദ്ധ ശല്യം വർദ്ധിക്കുന്നു. ദിവസവും രാത്രിയിൽ ഇവിടെ മദ്യപാനവും അടിപിടിയും നടക്കാറുണ്ടെന്ന് സമീപവാസികൾ പറഞ്ഞു. കൂടാതെ രാത്രിയുടെ മറവിൽ മാലിന്യം കൊണ്ട് തള്ളുന്നതും നിത്യ സംഭവമായി മാറി. കൊല്ലം കോർപ്പറേഷന്റെ താമരക്കുളം ഡിവിഷൻ പരിധിയിൽ വടക്കും ഭാഗത്തെ പുതിയ ഇരുമ്പു പാലത്തിന് താഴെയാണ് സാമൂഹ്യ വിരുദ്ധർ സന്ധ്യ കഴിഞ്ഞാൽ കൂട്ടം ചേരുന്നത്. ഇവിടെ ലഹരി ഉപയോഗവും പതിവാണെന്ന് സമീപവാസികൾ പറയുന്നു. കൊല്ലന്തോട് കടന്നുപോകുന്ന പാലത്തിനടിയിലാണ് ഈ സാമൂഹ്യ വിരുദ്ധർ തമ്പടിക്കുന്നത്. നഗരഹൃദയത്തിലാണെങ്കിലും ഈ പ്രദേശം പെട്ടെന്ന് ആർക്കും കാണാൻ കഴിയാത്തതും സാമൂഹ്യ വിരുദ്ധർക്ക് അനുഗ്രഹമാകുന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവർ വാഹനങ്ങളിലും മറ്റും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വീടുകളിലും മറ്റും മുറിച്ചുമാറ്റുന്ന മരത്തിന്റെ ശിഖരങ്ങൾ ഉൾപ്പെടെ പാലത്തിന്റെ അടിഭാഗത്താണ് കൊണ്ട് തള്ളുന്നത്. അനാശാസ്യ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം കൂടിയാണ് ഇവിടം. സന്ധ്യ മയങ്ങിയാൽ ഇതുവഴിയുള്ള യാത്ര പേടി സ്വപ്നമാണെന്നാണ് സമീപവാസികൾ പറയുന്നത്. ഇവർ മറ്റു വഴികളെ ആശ്രയിച്ചാണ് വീടുകളിലെത്തുന്നത്. പാലത്തിൻ്റെ അടി രാത്രി കാലങ്ങളിൽ വലിയ വലിയ വണ്ടിക്കകത്ത് അവരോരോ വീടുകളിൽ വെട്ടുന്ന മരങ്ങളും മരച്ചില്ലകളും മുത്തം മുത്തം കടികളുള്ള എല്ലാ വീട്ടുകളും കൊണ്ടുവന്ന് രാത്രി കൊണ്ടുവന്ന് ഇവിടെ തള്ളുക, ആരും കാണുന്നില്ല. കൊണ്ടുവന്ന് തള്ളിയിട്ട് അവരങ്ങ് പോകും. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ മേയർ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്തായിരുന്നു. അന്നേരം തന്നെ ഇത് നമുക്ക് റിമൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഇവിടെ കുറേ ആൾക്കാർ പകല് വന്ന് കുത്തിയിരിക്കുകയും അവരുടെ വിഹാരങ്ങൾ കണക്ക് നോക്കി ചെയ്തുകൊണ്ട് അവർ ചെയ്തൊരു പണിയാണിത് ഇത് കത്തി. അപ്പോൾ അപ്പുറത്തോട്ടൊക്കെ ഓരോ വീടുകളിൽ തൊട്ടടുത്ത് കാണുന്ന വീട്ടിൽ അദ്ദേഹം ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. കത്തി എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എമർജൻസി മേയറുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഫയർഫോഴ്സിനായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ അവരെത്തുകയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എത്തുകയും ചെയ്തു. ഉടനെ തന്നെ അത് അണയ്ക്കാനും സാധിക്കും. വെളിച്ചമില്ലാത്തതിനാൽ സന്ധ്യ കഴിഞ്ഞാൽ ഇവിടെ കൂരിരുട്ടാണ്. ഇതും സാമൂഹ്യ വിരുദ്ധ സംഘങ്ങൾക്ക് ഗുണമാകുന്നു. കഴിഞ്ഞ ദിവസം പകൽ സമയത്ത് പാലത്തിനടിയിലെ മാലിന്യങ്ങൾക്ക് ആരോ തീയിട്ടു. ഇതിന് തൊട്ടടുത്തായി നിരവധി വീടുകളാണുള്ളത്. തീയും പുകയും ഉയരുന്നത് കണ്ട് യാത്രക്കാർ അഗ്നിശമന സേനയെ വിവരമറിയിച്ചു. ചാമക്കടയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി തീ കെടുത്തിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. പാലത്തിന്റെ ഈ ഭാഗങ്ങളിൽ രാത്രികാലങ്ങളിൽ ശക്തമായ പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തണമെന്നാണ് പൊതുവെ ഉയർന്നുവരുന്ന ആവശ്യം. ന്യൂസ് ബ്യൂറോ കൊല്ലം.